കാനഡയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, നമുക്ക് കാറില്ലാണ്ട് കാനഡയിൽ നമുക്ക് ജീവിക്കുമ്പോൾ വളരെ അത്യാവശ്യമാണ് കാർ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ വെച്ച് കാറില്ലെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് ബൈക്ക് കൊണ്ട് അവിടെ ഇവിടെയൊക്കെ പോണതും പെട്ടെന്ന് ഓരോ സ്ഥലങ്ങളിലെത്തുന്നതും. പക്ഷേ കാനഡയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് കാറെന്ന് പറയുന്നത് ഒരു ആവശ്യമായിട്ട് മാറി. എൻ്റെ കൂട്ടുകാരെല്ലാവരും പുറത്ത് പോയിട്ട് കാറൊക്കെ എടുക്കണം കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നു ഇതേയും എല്ലാവർക്കും കാറൊക്കെ ആയല്ലോ. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും കാറെന്ന് പറയുന്നത് അത്രമാത്രം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇതാണ് എൻ്റെ കാറ്. അപ്പോൾ 2019 ഞാൻ ഈ കാർ എടുക്കുന്നത്. അതിന് മുമ്പ് കാറുണ്ടായില്ല. അപ്പോൾ അന്ന് കുറേ കഷ്ടപ്പാടായിരുന്നു. അത് കഴിഞ്ഞ് കാർ എടുത്തു കഴിഞ്ഞപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ ഞാൻ പക്ഷേ കാറിനെ പറ്റി അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരാളല്ലായിരുന്നു. കാറിനെ പറ്റി അറിയാനൊന്നും ഞാൻ അധികം ശ്രമിക്കില്ലായിരുന്നു. എൻ്റെ കൂട്ടുകാരൊക്കെ കാറിനെ പറ്റി പറയുമായിരുന്നു, പക്ഷെ എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് കാർ ഉപയോഗിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ കുറേ കാര്യങ്ങളിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായി. അതുകൊണ്ട് ഇവിടെ പുതിയതായിട്ട് കാനഡയിൽ വരുന്നവർക്കും അല്ലെങ്കിൽ കാറിനെ കുറിച്ച് അറിയാനും അല്ലെങ്കിൽ കാനഡയിലെ ഓരോ കാര്യങ്ങളും എങ്ങനെയാണെന്ന് അറിയാൻ ആഗ്രഹമുള്ളവർക്കാണ് ഈ വീഡിയോ. നിങ്ങൾ കാനഡയിൽ കുറേ നാളായിട്ട് ജീവിക്കുന്നവരാണ് അല്ലെങ്കിൽ കാറിനെ പറ്റി നല്ല അറിവുള്ളവരാണെങ്കിൽ ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളായിട്ട് തോന്നും. അങ്ങനെയാണെങ്കിൽ ഇത് കാണണമെന്ന് നിർബന്ധമില്ല. അല്ല, നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഇനിയും കാണുക. ഇപ്പം നമ്മൾ കാനഡയിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് അറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ടാവും കാറിനെ പറ്റി. പക്ഷെ അതൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ ഇവിടെ ഉണ്ടാവണം. ചില കാര്യങ്ങൾ സെയിം ആയിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കാനഡയിൽ നമ്മൾ ഇതിനെ കാറിന് ഹെഡ്ലൈറ്റാണ് നമുക്ക് ഇവിടെയുള്ള ഈ കാണുന്നത്. അതേപോലെ തന്നെ ഹെഡ്ലൈറ്റിന് തൊട്ട് പുറകിലായിട്ട് നമുക്കിവിടെ സിഗ്നൽ ലൈറ്റാണുള്ളത്. എനിക്കറിയാം നമ്മൾ ഇന്ത്യയിൽ വെച്ച് അതിനെപ്പറ്റി വേറൊരു വാക്കാണ് ഇൻഡിക്കേറ്റർ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ ഇതിനെ സിഗ്നൽ ലൈറ്റ് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ കാറിനെ പറ്റി അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവം, കാറിന് 2 സൈഡുകളാണുള്ളത്. ഒന്ന് പാസഞ്ചർ സൈഡും ഉണ്ട്, ഇപ്പുറത്തെ സൈഡിൽ ഡ്രൈവർ സൈഡും ഉണ്ട്. കാനഡയിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലാണ് ഡ്രൈവർ ഇരിക്കുന്നത്, പാസഞ്ചർ റൈറ്റ് സൈഡിലാണ്. ഇന്ത്യയിൽ നമുക്ക് റൈറ്റ് സൈഡിലാണ് സ്റ്റിയറിംഗ് വീല്. അപ്പോൾ ഇവിടെ 2 വ്യത്യാസമുണ്ട്. ആ ഭാഗത്താണ് പാസഞ്ചർ സൈഡ്, ഇത് ഡ്രൈവർ സൈഡ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം ഒരു മെക്കാനിക്കിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു കാറിന് എന്താ പ്രശ്നവും നമുക്ക് തോന്നിയെന്ന് പറയുമ്പോൾ നമുക്ക് ഉപകരിക്കപ്പെടുന്ന ഒരു കാര്യമാണിത്, ഏത് സൈഡിലാണെന്ന് പറയാനായിട്ട്. അപ്പോൾ നമ്മളൊരു മെക്കാനിക്കിൻ്റെ അടുത്ത് വരുമ്പോൾ നമുക്ക് പറയാം, അല്ലെങ്കിൽ ഫോൺ വിളിക്കുമ്പോൾ പറയാം നമ്മുടെ ഡ്രൈവർ സൈഡിൻ്റെ അവിടെയുള്ള വീലിലാണ് പ്രശ്നമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ 2 സൈഡ്, പാസഞ്ചർ സൈഡ്, ഡ്രൈവർ സൈഡ്. പിന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇവിടെ ഒരു നമ്മുടെ നമ്പർ പ്ലേറ്റ് ഉണ്ട്. നമ്പർ പ്ലേറ്റിന് നമ്മൾ ഇവിടെ ലൈസൻസ് പ്ലേറ്റ് എന്നാണ് പറയണത്. ലൈസൻസ് പ്ലേറ്റ് നമുക്ക് എന്താ പറയണത്, നമുക്ക് നമ്മുടെ സ്വന്തമായിട്ടാണ് ഇരിക്കുന്നത്. അത് വാഹനമായിട്ട് രണ്ടും ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നമ്മൾ ഈ കാറ് വിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ ലൈസൻസ് പ്ലേറ്റ് നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കും. പുതിയ കാർ മേടിക്കുമ്പോൾ ആ ലൈസൻസ് പ്ലേറ്റ് തന്നെയായിരിക്കും നമ്മൾ ആ പുതിയ കാറിൽ വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി വിറ്റാലും നമ്മൾ ലൈസൻസ് പ്ലേറ്റ് മാറില്ല. ലൈസൻസ് പ്ലേറ്റ് അവരവരുടെ പേരിലാണുള്ളത്. അതൊരു വ്യത്യാസമാണ് ഇവിടെ വന്നു കഴിയും. പിന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഫ്രണ്ടിലെ വിൻഡോ. ഇതിന് നമ്മൾ വിൻഷീൽഡ് എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ മിററുണ്ട്. പിന്നെ നമ്മളിവിടെ പോലെ തന്നെ വൈപ്പറുണ്ട്, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇത് കാണുന്നത് നമ്മൾ ഹുഡാണ്. ഇത് പൊക്കുമ്പോഴാണ് നമുക്ക് എൻജിനൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മളിവിടെ ബോണറ്റ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ ഇതിന് പറയുന്നത് ഹുഡ് എന്നാണ്. അപ്പോൾ നമ്മൾ ഹുഡ് പൊക്കിയാണ് ഈ എൻജിനും സംഭവങ്ങളൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കുന്നത്, അല്ലെങ്കിൽ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുന്നതൊക്കെ ഈ ഹുഡ് പൊക്കിയിട്ടാണ്. ഓക്കെ, ഇനി നമുക്ക് പുറകിൽ പോയി കാണാം. ഇതാണ് നമ്മുടെ കാറിൻ്റെ പുറകുവശം. കാറിൻ്റെ പുറകുവശത്ത് വരുമ്പോൾ തന്നെ നമുക്ക് പുറകിൽ ലൈറ്റുകളുണ്ട്. ഇതിന് ടെയിൽ ലൈറ്റുകൾ എന്നാണ് പറയണത്. 3 ലൈറ്റുകളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ഇവിടുത്തെ എന്താ പറയുക, നമ്മുടെ സിഗ്നൽ ലൈറ്റ് ഉണ്ട്, ബ്രേക്ക് ലൈറ്റ് ഉണ്ട്, സിഗ്നൽ ലൈറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ബാക്കപ്പ് ലൈറ്റും ഉണ്ട്. അപ്പോൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ബ്രേക്ക് ലൈറ്റ് കത്തും. അതേപോലെ തന്നെ സിഗ്നൽ ലൈറ്റ് ഇടുമ്പോൾ നമ്മൾ സിഗ്നൽ ലൈറ്റ്, അപ്പം ഏത് വശത്തേക്കാണ് നമ്മൾ തിരിയാൻ പോകണമെന്ന് ഇൻഡിക്കേറ്റ് ചെയ്യാനായിട്ടാണ് ഈ സിഗ്നൽ ലൈറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെയുണ്ട്, ഫ്രണ്ടിലുള്ള പോലെ തന്നെ പുറകിലും സിഗ്നൽ ലൈറ്റ് ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ പുറകിൽ നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ നമുക്ക് ലൈറ്റ് ഇവിടെ തെളിയും. ഇതിന് നമ്മൾ ബാക്കപ്പ് ലൈറ്റ് എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ റിവേഴ്സ് ലൈറ്റ് എന്നും പറയും. പിന്നെ നമുക്കിവിടെയുള്ള വിൻഡോ നമ്മുടെ റിയർ വിൻഡോ ആണ്. പിന്നെ നമുക്കിവിടെ ഇത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടെയിൽ ഗേറ്റ് പൊക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ അവിടെ നമ്മൾ ട്രങ്ക് എന്ന് പറയും. നമ്മുടെ നാട്ടിൽ പറയണ ഇതല്ല പറയണത്, ഇവിടെ ട്രങ്ക് എന്നാണ് പറയണത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പുറകുവശത്ത് വേറെ ഉള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മഫ്ലർ കാണാൻ പറ്റും. നമ്മളവിടെ നാട്ടിൽ ഇതിന് സൈലൻസർ എന്ന് പറയണത്, പക്ഷെ ഇവിടെ മഫ്ലർ എന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് കാറിൻ്റെ പുറകുവശത്ത് തന്നെ ആയിട്ട് നമ്മുടെ ലൈസൻസ് പ്ലേറ്റ് കാണാൻ പറ്റും.
ഒണ്ടാറിയോ പ്രൊവിൻസിലെ രണ്ട് സൈഡിലും ഫ്രണ്ടിലും ബാക്കിലും ലൈസൻസ് പ്ലേറ്റ് ഉണ്ടാവും. പക്ഷേ ചില പ്രൊവിൻസുകളിൽ ബാക്ക് സൈഡിൽ മാത്രമേ അല്ലെങ്കിൽ നമ്മുടെ റിയർ സൈഡിൽ മാത്രമേ ലൈസൻസ് പ്ലേറ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമ്മുടെ കാറിൻ്റെ സൈഡ് വശത്തെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും, നമുക്ക് ഡോറുകൾ കാണാൻ പറ്റും കയറാനായിട്ടുള്ള. അത് ഡ്രൈവർ സൈഡിലും പാസഞ്ചർ സൈഡിലും ഈ കാറിന് ഡോറുകളുണ്ട്. അതേപോലെ തന്നെ മിറർ കാണാൻ പറ്റും, നമുക്ക് രണ്ട് സൈഡിലും മിററുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്ത് നമ്മൾ വീൽ എന്ന് പറയും, അതേപോലെ തന്നെ ടയർ എന്ന് പറയാറുണ്ട്. ഞാൻ രണ്ടും ഉപയോഗിക്കാറുണ്ട് മാറി മാറി. കാരണം മിക്കപ്പോഴും എനിക്ക് കൺഫ്യൂഷൻ ആയിപ്പോകും, കാരണം ഇത് ഏത് വാക്കാണ് അപ്രോപ്രിയേറ്റ് എന്നുള്ളത്. പൊതുവേ നമ്മൾ ഇത്രയും ഭാഗത്തിനെയാണ് നമ്മൾ വീൽ എന്ന് പറയുന്നത്. ഈ റബ്ബറിൻ്റെ ഈ മെറ്റീരിയൽ ഇത് മാത്രം റബ്ബർ വെച്ചാണ് ഈ സംഭവത്തിന് മാത്രമാണ് നമ്മൾ ടയറിന് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ നമ്മൾ പെട്രോൾ അടിക്കുന്നത്. പക്ഷേ നമുക്കറിയാം നോർത്ത് അമേരിക്കയിൽ നമ്മൾ പെട്രോൾ എന്നല്ല പറയണത്, ഗ്യാസോലിൻ അടിക്കുന്ന പറയണത്. അതിനെ കുറച്ചുകൂടി ഷോർട്ടാക്കി ഗ്യാസ് അടിക്കാമെന്ന് പറയും. ഇപ്പോൾ നമ്മളിപ്പോൾ ഗ്യാസ് തീർന്നോ, ഗ്യാസ് ഉണ്ടോ, എന്തോരം ഗ്യാസ് ഉണ്ട്, ഇനി എത്ര ഗ്യാസ് വേണം, നമ്മൾ ഗ്യാസ് അടിക്കുന്ന സമയമായോ, അങ്ങനെയാണ് പറയുന്നത്. പെട്രോൾ അടിക്കാമെന്ന് പൊതുവെ പറയാറില്ല. ആരോടെങ്കിലും പെട്രോൾ പമ്പ് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് കുറച്ച് കൺഫ്യൂസ്ഡ് ആവും, അവർ കുറച്ചും ചിന്തിച്ചിട്ട് വേണം പറയാനാണ്. പക്ഷേ എവിടെ അടുത്ത ഗ്യാസ് സ്റ്റേഷൻ എന്ന് വെച്ചാൽ പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഗ്യാസ് സ്റ്റേഷനിൽ പോയിട്ട് ഗ്യാസ് ഫില്ല് ചെയ്യുന്നത് ഇതിൽ കൂടിയാണ്. അപ്പോൾ ഗ്യാസ് ഫില്ല് ചെയ്യാനായിട്ട് ഇവിടെ ഒരു ചെറിയൊരു സംഭവം തുറക്കാനുണ്ട്. ഇതിനെ ഗ്യാസ് ക്യാപ്പ് എന്നാണ് പറയുന്നത്. ഈ സംഭവം തുറന്നു കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഗ്യാസ് അടിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സൈഡിൽ പറയുന്നത്. ഇനി നമുക്ക് കാറിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാറിൻ്റെ ഉള്ളിലെ കുറച്ച് പാർട്സ് കൂടി കാണാം. നമുക്ക് വണ്ടിയുടെ അകത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റിയറിംഗ് വീലുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് വീലിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ടേൺ സിഗ്നൽ ലിവർ ഉണ്ട്. ഈ ലിവർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സിഗ്നൽ ലൈറ്റ് ഇടുന്നത്. എനിക്ക് എപ്പോഴും നമ്മളിപ്പോൾ ഇവിടെ കുറേ നാൾ വണ്ടി ഓടിച്ച് കഴിഞ്ഞിട്ട് ഇന്ത്യയിൽ പോയി വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ സൈഡ് മാറുമെങ്കിൽ നമുക്കത് പെട്ടെന്ന് അഡ്ജസ്റ്റ് ആവും. പക്ഷേ എപ്പോഴും എനിക്ക് മിസ്റ്റേക്ക് വരുന്നത് ഈ സിഗ്നൽ ലൈറ്റ് ഓണാക്കേണ്ടി വരുമ്പോൾ നമ്മളറിയാണ്ട് റൈറ്റ് സൈഡിൽ ലിവർ പിടിച്ച് ഓണാക്കും. കാരണം നമ്മൾ ഇന്ത്യയിൽ മിക്കപ്പോഴും റൈറ്റ് സൈഡിലാണ് ഈ സിഗ്നൽ ലൈറ്റിൻ്റെ ലിവർ ഉള്ളത്. പക്ഷേ കാനഡയിൽ വരുമ്പോൾ, നോർത്ത് അമേരിക്കയിൽ വരുമ്പോൾ മിക്കപ്പോഴും ലെഫ്റ്റ് സൈഡിലായിരിക്കും സിഗ്നൽ ലൈറ്റിൻ്റെ ലിവർ ഉള്ളത്. അപ്പോൾ ഇവിടെയാണ് ടേൺ സിഗ്നൽ ലിവർ ഉള്ളത്. പിന്നെ നമുക്ക് ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ ഒരു ഗിയർ പോലെയാണ്. ഇപ്പോൾ ഡ്രൈവ് മോഡിലേക്ക് ആക്കാനായിട്ടും റിവേഴ്സ് മോഡാക്കാനായിട്ടും ഇത് ഉപയോഗിച്ചിട്ടാണ് മാറ്റുന്നത്. ഇതിനെ ഷിഫ്റ്റർ എന്ന് പറയും, അല്ലെങ്കിൽ ഗിയർ ഷിഫ്റ്റ് എന്ന് പറയും. അതേപോലെ തന്നെ ഈ ഒരു സെൻട്രൽ പോർഷനെ നമ്മൾ സെൻട്രൽ കൺസോൾ എന്ന് പറയും. ഇവിടെയാണ് എൻ്റെ LCD ഡിസ്പ്ലേ ഉള്ളത്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഹീറ്റർ അല്ലെങ്കിൽ എയർ കണ്ടീഷണർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉള്ളത് ഇവിടെയാണ്. അല്ലെങ്കിൽ നമ്മുടെ സ്റ്റീരിയോ ഒക്കെ ഇവിടെയാണ് വരുന്നത്. പിന്നെ ഇവിടെ കാണുന്ന ഇത്രയും ഭാഗത്തിനെയാണ് നമ്മൾ ഡാഷ് എന്ന് പറയുന്നത്. ഡാഷിൻ്റെ അകത്താണ് നമുക്ക് ഗേജുകളുള്ളത്. അപ്പോൾ ഫ്യൂവൽ ഗേജ് സംഭവങ്ങളൊക്കെ സ്പീഡോമീറ്ററൊക്കെ ഉള്ളത് ഇതിൻ്റെ അകത്താണ്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത് നമുക്ക്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ സെൻട്രൽ പോർഷനിൽ നമുക്ക് വേറെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസാർഡ് ലൈറ്റിൻ്റെ സ്വിച്ചാണുള്ളത്. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഹസാർഡ് ലൈറ്റ്സ് ഓൺ ആവും. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ നമ്മുടെ കാറിൻ്റെ ചുറ്റുഭാഗത്തുള്ള 4 ലൈറ്റുകൾ ഓണാവും. പിന്നെ നമുക്ക് റിയർ വ്യൂ മിററും ഉണ്ട്. കാറിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഇപ്പോൾ ഹുഡ് പൊക്കി വെച്ചേക്കാണ്. ഹുഡ് പൊക്കുമ്പോൾ നമുക്കിവിടെ എൻജിൻ കാണാൻ പറ്റും. അതേപോലെ തന്നെ വിൻഡ്ഷീൽഡ് ഫ്ലൂയിഡ്, അപ്പോൾ നമ്മുടെ വിൻഡ്ഷീൽഡ് വൈപ്പറിൻ്റെ അവിടെ ഉള്ള വിൻഡ്ഷീൽഡ് ഫ്ലൂയിഡ് നിറയ്ക്കാനായിട്ടുള്ള ഒരു ഇത് കാണാൻ പറ്റും. അതേപോലെ തന്നെ കൂളൻ്റ് ഉണ്ട്. പിന്നെ എൻജിൻ ഓയിൽ നിറയ്ക്കണം നമുക്ക്. അതുപോലെ തന്നെ എൻജിൻ ഓയിൽ കുറവുണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയൊരു യെല്ലോ സംഭവം കണ്ടിട്ട് ഇത് പൊക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇതിനെ ഡിപ്സ്റ്റിക്ക് എന്നാണ് ഇവിടെ പറയുന്നത്. ഈ ഡിപ്സ്റ്റിക്ക് ഇപ്പോൾ നമ്മൾ പൊക്കി നോക്കണം, ഇടയ്ക്ക് നോക്കുമ്പോൾ നമുക്ക് എൻജിൻ ഓയിൽ കുറവുണ്ടോ ഇല്ലയെന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഡിപ്സ്റ്റിക്ക് അതിന് വേണ്ടിയിട്ടാണ്. ഇത്രയും കാര്യങ്ങൾ എനിക്ക് അറിയുള്ളൂ സത്യം പറഞ്ഞു. ഞാൻ മെക്കാനിക്കൊന്നുമല്ല. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, തുടക്കം പറഞ്ഞ പോലെ, ഞാൻ കാറുകൾ അധികം ഫോളോ ചെയ്യുന്ന ആളല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും അറിയില്ല. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഈ കാറിന് സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനൊരു മെക്കാനിക്കിനെ പോയി കാണും. അപ്പോൾ ഇത്രയാണ് എനിക്കറിയണം. ഞാൻ ഈ വീഡിയോ ചെയ്ത് തന്നെ എനിക്ക് പുതിയതായിട്ട് ഞാൻ കേട്ടെന്ന് അല്ലെങ്കിൽ മനസ്സിലാക്കിയ കുറച്ച് വാക്കുകൾ, എനിക്ക് പുതിയതെന്ന് തോന്നിയ കുറച്ച് വാക്കുകൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.